സൂര്യകാന്തി നോവ്. വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എന്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞുപോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ ദലവും പൊഴിഞ്ഞുപോയി. സൂര്യകാന്തിപ്പൂവു ഞാനിന്നും എന്റെ ഈ സൂര്യനെല്ലിക്കാട്ടിലേകയായി പേടിപ്പെടുത്തുന്ന മൂളലായിന്നും ആ പേവിഷത്തുമ്പികൾ പാറിടുന്നു. പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എന്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞുപോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ ദലവും പൊഴിഞ്ഞുപോയി. കരിന്തേളുകൾ മുത്തി മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമൊട്ടുകൾ. കനിവുള്ള കർക്കിടക്കരിമഴയ്ക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമൊട്ടുകൾ. പെണ്ണൊപ്പിഴച്ചതാണില്ലവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടം. പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ശർദിൽ മണക്കും പ്രഭാത സദ്യ. ഇരകൾക്കു പിറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചുപേയാടുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളിൽ വളരുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളിൽ വളരുന്ന സന്ധ്യകൾ. പതയുന്ന പരിഹാസലഹരികൾക്കൊപ്പമ പതിവുള്ള പലഹാര വർത്തമാനങ്ങൾ. ഇടയിൽ സഹതാപങ്ങൾ ഇടിവെട്ടുകൾ ഇതിൽ മുറിയുന്ന ഹൃദയങ്ങളാരു കണ്ടു. പെണ്ണിനു ഹൃദയമില്ല മനസ്സില്ല മനസ്സിന്റെ ഉള്ളിൽ കിനാക്കളിൽ ഒന്നുമില്ല. ഉന്തി നിൽക്കും മാംസഭംഗികൾ ഉന്മാദ നിന്നോന്നതങ്ങൾ തൻ കാന്തികൾ. അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ടകാലങ്ങളിൽ. അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ടകാലങ്ങളിൽ. ഉള്ളതോ കൊത്തിക്കടിച്ചു കീറാനുള്ള പച്ചമാംസത്തുണി കെട്ടുകൾ ചന്തകൾ. പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ശർദിൽ മണക്കും പ്രഭാത സദ്യ. ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും, ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും. അന്ധമാകാതെ അറം വന്നു പോകട്ടെ അന്ധകാമാന്ധരി കശ്മലന്മാർ. ഇത് വെറും നിസ്വയാം പെണ്ണിന്റെ ശാപമാണ്. ഇതു ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ. ഇതു വെറും നിസ്വയാം പെണ്ണിന്റെ ശാപമാണിതു ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ. അഗ്നിയാണമ്മയാണ് അശ്വമാണിന്നവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ്. അരുതെന്നവൾ കടാക്ഷം കൊണ്ടു ചൊല്ലിയാൽ എരിയാത്തതായേതു പുര
സ്ഥാനമുണ്ടു ധരണിയിൽ. അഗ്നിയാണമ്മയാണ് അശ്വമാണിന്നവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ്. പെണ്ണിന്നു കാവലായി മരമുണ്ട് മലയുണ്ട് പുളിനങ്ങൾ പുൽകുന്ന പുഴകളുണ്ട്. നഷ്ടങ്ങളൊന്നുമേ നഷ്ടങ്ങളല്ലെന്ന സത്യബോധത്തിന്റെ സാക്ഷ്യമുണ്ട്. പെണ്ണിന്നു കാവലായി യുഗസംഘശക്തിതൻ സമര സാന്നിധ്യമായി ഞങ്ങളുണ്ട്. പുഴയുണ്ട് മലയുണ്ട് കാറ്റുണ്ട് കടലുണ്ട് കനിവിന്നു കാവലായി കവിതയുണ്ട്. ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, വന്നു നിറയൂ പ്രപഞ്ച സാന്നിധ്യമായി ശക്തിയാ. സൂര്യകാന്തി നോവും. വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എന്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ ദലവും പൊഴിഞ്ഞു പോയി. സൂര്യകാന്തിപ്പൂവു ഞാനിന്നും എന്റെ ഈ സൂര്യനെല്ലിക്കാട്ടിലേകയായി പേടിപ്പെടുത്തുന്ന മൂളലായിന്നും ആ പേവിഷത്തുമ്പികൾ പാറിടുന്നു. പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എന്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ ദലവും പൊഴിഞ്ഞു പോയി. കരിന്തേളുകൾ മുത്തി മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമൊട്ടുകൾ. കനിവുള്ള കർക്കിട കരിമഴയ്ക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമൊട്ടുകൾ. പെണ്ണു പിഴച്ചതാണില്ല അവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടം. പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു. ഛർദിൽ മണക്കും പ്രഭാത സദ്യ. ഇരകൾക്കു പിറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചു പേയാടുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ. പതയുന്ന പരിഹാസലഹരികൾക്കൊപ്പമ പതിവുള്ള പലഹാര വർത്തമാനങ്ങൾ. ഇടയിൽ സഹതാപങ്ങൾ ഇടിവെട്ടുകൾ ഇതിൽ മുറിയുന്ന ഹൃദയങ്ങളാരു കണ്ടു. പെണ്ണിന്നു ഹൃദയമില്ല മനസ്സില്ല, മനസ്സിന്റെ ഉള്ളിൽ കിനാക്കളിൽ ഒന്നുമില്ല. ഉള്ളതോ ഉന്തി നിൽക്കും മാംസഭംഗികൾ, ഉന്മാദ നിന്നോന്നതങ്ങൾ തൻ കാന്തികൾ. അമ്മ
അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ടകാലങ്ങളിൽ. അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ടകാലങ്ങളിൽ. ഉള്ളതോ കുത്തിക്കടിച്ചു കീറാനുള്ള പച്ചമാംസത്തുണിക്കെട്ടുകൾ ചന്തകൾ. പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ഛർദിൽ മണക്കും പ്രഭാത സത്യ. ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും, ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും, അന്ധമാകാതെ അറം വന്നു പോകട്ടെ അന്ധകാമാന്ധരി കശ്മലന്മാർ. ഇത് വെറും നിസ്വയാം പെണ്ണിന്റെ ശാപമാണ്. ഇതു ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ. ഇതു വെറും നിസ്വയാം പെണ്ണിന്റെ ശാപമാണ്. ഇതു ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ. അഗ്നിയാണ് അമ്മയാണ് അശ്വമാണിന്നവൾ, അതിരുകൾ അറിയാത്ത സ്നേഹമാണ്. അരുതെന്നവൾ കടാക്ഷം കൊണ്ടു ചൊല്ലിയാൽ എരിയാത്തതായേതു പുരമുണ്ടു ധരണിയിൽ. അഗ്നിയാണ് അമ്മയാണ് അശ്വമാണിന്നവൾ, അതിരുകൾ അറിയാത്ത സ്നേഹമാണ്. പെണ്ണിന്നു കാവലായി മരമുണ്ട് മലയുണ്ട് പുളിനങ്ങൾ പുൽകുന്ന പുഴകളുണ്ട്. നഷ്ടങ്ങളൊന്നുമേ നഷ്ടങ്ങളല്ലെന്ന സത്യബോധത്തിന്റെ സാക്ഷ്യമുണ്ട്. പെണ്ണിന്നു കാവലായി യുഗസംഘശക്തിതൻ സമരസാന്നിധ്യമായി ഞങ്ങളുണ്ട്. പുഴയുണ്ട് മലയുണ്ട് കാറ്റുണ്ട് കടലുണ്ട്, കനിവിന്നു കാവലായി കവിതയുണ്ട്. ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, വന്നു നിറയൂ പ്രപഞ്ച സാന്നിധ്യമായി ശക്തിയാ. സൂര്യകാന്തി നോവും. പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എന്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ ദലവും ഒഴിഞ്ഞു പോയി. സൂര്യകാന്തിപ്പൂവു ഞാനിന്നും എന്റെ ഈ സൂര്യനെല്ലിക്കാട്ടിലേകയായി. പേടിപ്പെടുത്തുന്ന മൂളലായിന്നും ആ പേവിഷത്തുമ്പികൾ പാറിടുന്നു. പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എന്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ ദലവും കൊഴിഞ്ഞു പോയി.
അടുത്ത് ക്യാമ്പ് നടത്തുന്നത് വരുമോ ഇങ്ങനെയൊക്കെ നമുക്ക് അതുകൊണ്ട് പേര് സംസാരിച്ചാൽ കൊള്ളാം. ആ മൂന്ന് മിനിറ്റ് പറഞ്ഞു പറഞ്ഞു ധൈര്യമായിട്ട് ഇഷ്ടമുള്ള രീതി പറഞ്ഞാൽ 2 ദിവസം നടന്നത് എന്താണ് കിട്ടിയത് എങ്ങനെ ഉണ്ടായിരുന്നു? ക്ലാസ് വളരെ നന്നായിരുന്നു. ഇവിടെ കുറേ അറിവൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചു. നാടകം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. വളരെ നല്ല ഒരു ക്യാമ്പായിരുന്നു. ഇനി ഇതുപോലെ ക്യാമ്പ് വെക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും 2 ദിവസം വളരെ ഭംഗിയായിട്ട് ഞാൻ ആസ്വദിച്ചു. ഞങ്ങളെ അഭിനയിക്കാനൊക്കെ പഠിപ്പിച്ച സാറിന് ഒരുപാട് നന്ദിയുണ്ട്. ഇതേയും ഇങ്ങനെ ക്യാമ്പ് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഈ 2 ദിവസം ഇവിടെ ആയതിന് ഞങ്ങൾ സന്തോഷിക്കുന്നു. ഇനി ഇതുപോലത്തെ അവസരം കിട്ടുവാണെങ്കിൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ക്യാമ്പ് നല്ലതായിരുന്നു. എന്തും കൂടിയാണ് ക്യാമ്പിന് വരാൻ നീ വരണമെന്നാണ് ആഗ്രഹം. 2 ദിവസമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. നല്ലതായിരുന്നു. അപ്പോൾ എന്തൊക്കെ പഠിച്ചു എങ്ങനെയായിരുന്നു വരുമോ എനിക്ക് ഈ ക്യാമ്പ് വളരെ ഇഷ്ടമായി. എനിക്ക് ഈ ക്യാമ്പ് വളരെ ഇഷ്ടമായി. ഇനി ഇങ്ങനത്തെ ക്യാമ്പ് ഉണ്ടെങ്കിൽ ഈ ക്യാമ്പിൽ നിന്നും എനിക്ക് കുറേ പഠിക്കാനുണ്ടായിരുന്നു. എൻ്റെ പേര് അലീന. ഞാൻ സെൻറ് മേരീസ് സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇത്രയും കാലം നാടകം എന്തെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. വളരെ ചുരുക്കം കേട്ടറിവ് മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നാൽ ഈ 2 ദിവസത്തെ നാടക കളരിയിലൂടെ എനിക്ക് നാടകത്തെക്കുറിച്ച് വളരെയധികം കാര്യങ്ങൾ പഠിക്കുവാൻ സാധിച്ചു. എനിക്ക് എൻ്റെ കഴിവ് ഇവിടെ പൂർണ്ണമായും അവതരിപ്പിക്കുവാനും സാധിച്ചു. ഞങ്ങളെ 2 ഗ്രൂപ്പുകളായി തരം തിരിച്ച് 2 വിഷയങ്ങൾ തന്ന് അതിനെ അവതരിപ്പിക്കുവാനായിട്ട് പറഞ്ഞു. ഞങ്ങൾ അത് വളരെയധികം നന്നായി അവതരിപ്പിച്ചു. ഈ 2 ദിവസത്തെ നാടക കളരിയിലൂടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നാടകത്തെക്കുറിച്ച്